കോൺഗ്രസിലെ മികച്ച പ്രവർത്തനങ്ങൾ കാരണം ഇപ്പോഴും നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് പതിവാണല്ലോ. പലരും മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുകയും ചെയ്യുന്നു. ഇപ്പോൾ കോൺഗ്രസ് വിട്ടു വന്ന കെ പി സി സി മുൻ സെക്രട്ടറി പി എസ് പ്രശാന്തിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിക്കാൻ സി പി എം ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇക്കാര്യത്തിൽ ധാരണയിലെത്തിയെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഇപ്പോഴത്തെ പ്രസിഡന്റ് കെ അനന്തഗോപന്റെ കാലാവധി അടുത്ത 14-ന് അവസാനിക്കും. അതേ തുടർന്നാണ് ഈ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനുള്ളിലെ അതൃപ്തി പരമാവധി മുതലെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരമൊരു തന്ത്രം സി പി എം സ്വീകരിക്കുന്നത്. കോൺഗ്രസ് വിട്ടുവരുന്നവർക്ക് വലിയ പരിഗണന നൽകുമെന്ന സന്ദേശം കോൺഗ്രസ് അണികൾക്ക് നൽകുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. മണ്ഡലം പ്രസിഡന്റുമാരുടെ നിയമനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കോൺഗ്രസിനുള്ളിൽ അതൃപ്തികളുണ്ട്. സാധാരണ പാർട്ടിയുടെ വിശ്വസ്തരെയോ പ്രമുഖ നേതാക്കളെയോ ആണ് സി പി എം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുക. നിലവിലെ പ്രസിഡന്റ് കെ അനന്തഗോപൻ സി പി എം പത്തനംതിട്ട മുൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആ സ്ഥാനത്താണ് 2 വർഷം മുൻപ് മാത്രം പാർട്ടിയുമായി സഹകരിച്ചു തുടങ്ങിയ പി എസ് പ്രശാന്തിനെ പരിഗണിക്കുന്നത്. അതിനാൽ തന്നെ രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ വെച്ച് നീക്കമാണെന്നും കോൺഗ്രസുകാർ തന്നെ പറയുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പി എസ് പ്രശാന്ത് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം നേതൃത്വത്തിനെതിരെ പരാതികൾ ഉന്നയിച്ചിരുന്നു. തോൽവിക്ക് പിന്നിൽ പാലോട് രവിയാണെന്ന് ആരോപണം ഉന്നയിച്ച് പ്രശാന്ത് പാലോട് രവിയെ തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റ് ആക്കുന്നതിനെയും രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതേ തുടർന്ന് കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയ പ്രശാന്ത് പിന്നീട് സി പി എമ്മുമായി സഹകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യം കെ എസ് കെ ടിയുവിൽ പ്രവർത്തിക്കാനാണ് പാർട്ടി പ്രശാന്തിനോട് നിർദ്ദേശിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം നൽകുന്നത്. നേരത്തെ കോൺഗ്രസ് വിട്ടുവന്ന കെ പി അനിൽകുമാറിനെയും സി പി എം മുന്തിയ പരിഗണന നൽകിയിരുന്നു.